ഇത് അജിത്ത്. 10-ാം ക്ലാസ്സിൽ തോറ്റു. പിന്നെ മീൻ കച്ചവടം, കരിങ്കല്ല് ചുമക്കൽ, ടാപ്പിംഗ് തൊഴിലാളി, ഉത്സവ പറമ്പിലെ കപ്പലണ്ടി വിൽപ്പനക്കാരൻ, ഒടുവിൽ ഓട്ടോറിക്ഷക്കാരനുമായി. ഇപ്പോഴിത് ഡോക്ടറാണ് മൂവാറ്റുപുഴ സ്വദേശിയായ ഈ യുവാവ്. എങ്ങനെയെങ്കിലും ഉൾക്കൊള്ളണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ അത്തരത്തിൽ ഒരുപക്ഷെ മാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളം പഠിച്ചതുകൊണ്ടും ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ടും ഒക്കെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാടകം കണ്ട് അതിലെ നാടകഗാനങ്ങൾ കേട്ട് കേട്ട് ഇന്നിപ്പോൾ നാടകഗാനത്തിലൊരു ഡോക്ടറേറ്റ് നേടിയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ട്, എൻ്റെ വണ്ടിയാണിത്. ഈ വണ്ടിയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അതുപോലെ തന്നെ ചെറുപ്പത്തിലെ ഞാൻ പണിയെടുത്ത് തുടങ്ങിയ എൻ്റെ പണിയിടം അവിടെ നിന്നാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഓട്ടോറിക്ഷക്കാരിൽ നിന്ന് ഒരു ഡോക്ടറേറ്റ് ആവാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ കൂട്ടുകാരാണ്. ഒരുപക്ഷെ ഓട്ടോറിക്ഷ സവാരിക്കാരും ഒപ്പം ചെറുപ്പം മുതലുള്ള കൂട്ടുകാരും വല്ലാതെ എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ പുസ്തകം മേടിക്കാനായിട്ട് അഡീഷണൽ പൈസ, ഓട്ടം പോയ 100-200 രൂപയുടെ ഓട്ടമാണെങ്കിൽ അത് 500 രൂപയായി തന്നുകൊണ്ട് ബാലൻസ് പൈസ വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ സഹായിക്കുന്ന കുറേ ഓട്ടോറിക്ഷ സവാരിക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു വിജയം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ പോലെ തന്നെ, എൻ്റെ അധ്യാപകരുടെ പോലെ തന്നെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ കൂടി ഒരു വിജയമായിട്ടാണ് കാണുന്നത്. ഇതാണ് എൻ്റെ തൊഴിലിടം. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറായി PhD എടുത്തത് ഇവിടെ നിന്നാണ്. ഇതാണ് എൻ്റെ കൂട്ടുകാരെ, സഹപ്രവർത്തകർ. ഇത് നവാസിക, എൽദോസ്, അലീക്ക, അജിത്ത്, പ്രസാദ്, ഇവരൊക്കെയാണ് നമ്മളെ എല്ലാ സമയത്തും സപ്പോർട്ട് ചെയ്തിട്ടുള്ള, നമ്മുടെ ഒപ്പം നിന്നിട്ടുള്ള നമ്മുടെ കൂട്ടുകാർ. ചെറുപ്പത്തിലെ തൊട്ട് തന്നെ ഇങ്ങനെ പട്ടിണി ദാരിദ്ര്യമൊക്കെ അനുഭവിച്ച് വന്ന ഒരാളായതുകൊണ്ട് തന്നെ സ്വന്തമായി തൊഴിൽ എടുത്ത് സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിൽ ഈ കവലയിലേക്ക് ഇറങ്ങി വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അല്ലാതെ തന്നെ ഒട്ടനവധി ഈ പറയുന്ന കൂലിപ്പണികൾ, മീൻ കച്ചവടം അടക്കം അല്ലെങ്കിൽ പാറമടയിലടക്കം ഒട്ടനവധി കൂലിപ്പണികൾ എടുത്തുകൊണ്ട് ഒരു ഘട്ടത്തിൽ തളർന്നു പോയിട്ട് പോലും ഇങ്ങനെ ഉയരങ്ങളിലേക്ക്. സാധാരണ രീതിയിലുള്ള ചെറുപ്പക്കാർ അങ്ങനെ ഏതെങ്കിലും ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ വെച്ച് അത് വഴിമുട്ടി പോവുകയാണ് ഉണ്ടായത്. അതിനെയൊക്കെ തിരസ്കരിച്ചുകൊണ്ട് ഉയർന്നു വരാൻ പറ്റിയത് ഞങ്ങളുടെ ഈ നാടിനെ സംബന്ധിച്ചൊരു വലിയൊരു മഹത്തായ ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾക്കൊരു അഭിമാനം തന്നെയാണ് അജിത്ത്. ചെറുപ്പം മുതലേ പഠിക്കാൻ വലിയ മിടുക്കനൊന്നുമല്ലായിരുന്നു ഞാൻ. എങ്ങനെയെങ്കിലും 11 ജയിക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അതിൻ്റെ കാരണം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് 10 ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു ബോധമായിരുന്നു അന്ന്. ചെറുപ്പത്തിലെ മുതലേ ഞാൻ അമ്മയോട് പറയുമായിരുന്നു 10 വരെ ഞാൻ പോവുകയുള്ളൂ എന്നും, 10-ൽ വെച്ച് പഠിത്തം നിർത്തുമെന്നും. അങ്ങനെ 2006 10-ാം ക്ലാസ് പരീക്ഷ എഴുതി ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കരിങ്കൽ ക്വാറിയിലേക്ക് പോവുകയായിരുന്നു. അവിടെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ കൂടെ പണിയെടുത്തുകൊണ്ട് കരിങ്കൽ ക്വാറിയിൽ സജീവമായി. എന്നാൽ 10-ലെ പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു റിസൾട്ടായിരുന്നു. കണക്കിനങ്ങ് തോറ്റു. എന്നാലൊരു ആഗ്രഹം മനസ്സിൽ രൂപപ്പെട്ടു, എങ്ങനെയും 10 ജയിച്ചതിന് ശേഷം മാത്രമേ പഠിത്തം നിർത്താവുള്ളൂ. അങ്ങനെ ആ വർഷം തന്നെ സേ പരീക്ഷ എഴുതുകയും 10 ജയിക്കുകയും ചെയ്തു. പക്ഷേ 10 ജയിച്ചതിന് ശേഷം ഞാൻ തുടർന്ന് പഠിക്കാൻ പോയില്ല, നിർത്തി. കരിങ്കൽ ക്വാറിയിൽ സജീവമായിട്ട് പണിയെടുക്കുന്നു. പണിയെടുക്കുന്ന ഘട്ടത്തിലാണ് മഴക്കാലമായി കഴിയുമ്പോൾ ക്വാറിയിൽ പണി കുറവാണ്. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഇക്കാട് കൂടെ മീൻ കച്ചവടത്തിന് സഹായിയായിട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. പൈങ്ങൂട്ടൂർ എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലായിരുന്നു മീൻ കച്ചവടത്തിനായിട്ട് പോയത്. അപ്പോൾ ഈ പൈങ്ങൂട്ടൂർ ജംഗ്ഷനടുത്ത് തന്നെ പൈങ്ങൂട്ടൂർ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടായിരുന്നു. ഈ സ്കൂളിലെ കുട്ടികൾ വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ മീൻ വിൽപ്പന നടത്തുന്നതിൻ്റെ നേരെ എതിർവശത്തായിരുന്നു ബസ് കയറാനായിട്ട് നിൽക്കുന്നത്. അവിടെ അവരുടെ കളിയും ചിരിയും അവരുടെ സൗഹൃദങ്ങളും എല്ലാം എൻ്റെ മുമ്പിൽ കാണുകയായിരുന്നു ഞാൻ. ആ ഒരു കാഴ്ചയാണ് ഒരുപക്ഷെ എന്നെ വീണ്ടും ഒരു കലാലയത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ മൂവാറ്റുപുഴ ഗവൺമെൻറ് ശിവങ്കുന്ന് സ്കൂളിൽ +2 ചേരുകയായിരുന്നു. അങ്ങനെ വീണ്ടും എൻ്റെ പഠനം ഒരു വർഷത്തിന് ശേഷം തുടരുകയും +2 കഴിഞ്ഞ് വീണ്ടും പഠിത്തം നിർത്തി. അങ്ങനെ വീണ്ടും സജീവമായിട്ട് കരിങ്കൽ ക്വാറിയിലേക്ക് ഇറങ്ങി 6 പണിയെടുത്ത് ഒരു ബൈക്ക് വാങ്ങുകയും ആ ബൈക്കിലായിരുന്നു പിന്നെ എൻ്റെ തുടർന്നുള്ള യാത്രകൾ. ഈ ബൈക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റൊരിടത്തിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സിൽ ഞാൻ വീണ്ടും തുടർ പഠനം, ഡിഗ്രിക്ക് വേണ്ടി ചെല്ലുന്നത്. ക്യാമ്പസ് സൗഹൃദം, ക്യാമ്പസ് പ്രണയം, ക്യാമ്പസ് രാഷ്ട്രീയം, ഇതിൻ്റെ എല്ലാം വല്ലാത്ത ഒരു ആഗ്രഹത്തിൻ്റെ പുറകെ പോക്കായിരുന്നു ഒരു പക്ഷേ സെൻറ്റ് പീറ്റേഴ്സിലൊക്കെയുള്ള എൻ്റെ ഡിഗ്രിയുടെ കടന്നുപോക്ക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ സമയത്ത് ആണ് ഞാൻ കരിങ്കൽ ക്വാറിയിൽ നിന്നും വിട്ട് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ മേടിക്കാമെന്നൊരു ആഗ്രഹം രൂപപ്പെടുകയും ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഡിഗ്രി ഫൈനൽ ഇയർ ഒരു ഓട്ടോറിക്ഷ വാങ്ങി അഞ്ചൽപ്പെട്ടി എന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് ചെല്ലുന്നത്. ആ ഘട്ടത്തിലാണ് എനിക്കൊരു വളരെ അടുത്തൊരു സുഹൃത്ത് രേഷ്മ. രേഷ്മയുടെ ഒരു നിർബന്ധപ്രകാരം മൂവാറ്റുപുഴ ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ BEd ചേരുകയുണ്ടായി. അവിടെ വെച്ച് എൻ്റെ വഴികാട്ടിയായിട്ട് എൻ്റെ ഒപ്പം നിൽക്കുന്ന ഇന്നും എൻ്റെ കൂടെയുള്ള ജോബി മാഷാണ് എന്നെ മലയാള സർവകലാശാലയിലേക്ക് പറഞ്ഞു വിടുന്നത്. PG 1 വർഷം കഴിഞ്ഞപ്പോൾ ക്ലാസ്സുകളെല്ലാം വളരെ ടൈറ്റ് ആവുകയും
ക്ലാസ്സുകൾക്ക് കൃത്യമായി പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് ഓട്ടോറിക്ഷ ഓടിക്കൽ എനിക്ക് കുറച്ച് പ്രയാസകരമായി മാറുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി ഓട്ടോറിക്ഷ ജീവിതം അവസാനിപ്പിക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ വിറ്റു. എന്നാലൊരു 3-4 മാസം പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് സാമ്പത്തികമായിട്ടുള്ള എല്ലാവിധ സ്രോതസ്സുകളും അടഞ്ഞു. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലാത്തൊരവസ്ഥ, വീട്ടിൽ നിന്നും അമ്മയോട് പൈസ ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ വീണ്ടും ഓട്ടോറിക്ഷ തന്നെയാണ് തുടർന്നുള്ള പഠനത്തിനും എൻ്റെ ഉപജീവനത്തിനും നല്ലൊരു ഉപാധി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും ഓട്ടോറിക്ഷ വാങ്ങുകയാണ് ചെയ്തത്. 4 വർഷമായിട്ട് എൻ്റെ കൂടെ ഈ ഓട്ടോറിക്ഷയുണ്ട്. പിന്നീട് മൂവാറ്റുപുഴയിൽ നിന്നുമുള്ള മലപ്പുറത്തേക്കുള്ള ഓരോ യാത്രയിലും ഈ വണ്ടി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ 2015 മലയാള സർവകലാശാലയുടെ ആദ്യ ഗവേഷണ വിദ്യാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ടുള്ള അപേക്ഷ കൊടുത്തതും ജോയിൻ ചെയ്യുന്നതും. പ്രൊഫസർ ടി അനിതകുമാരി എന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ, എൻ്റെ മാർഗനിർദ്ദേശിയായിട്ടുള്ള എൻ്റെ ടീച്ചർ എന്നെ തിരഞ്ഞെടുക്കുകയും ടീച്ചറിൻ്റെ കീഴിൽ ഞാൻ എൻ്റെ ഗവേഷണ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. എൻ്റെ എല്ലാവിധ കാര്യങ്ങളും ടീച്ചർ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞ് മാർഗനിർദ്ദേശി എന്ന നിലയിൽ വളരെ മികച്ച രീതിയിൽ തന്നെ എന്നെ മുൻപോട്ട് നയിക്കുവാൻ ടീച്ചർ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. ടീച്ചറിൻ്റെയും ജോബിമാഷിൻ്റെയും ഒക്കെ, അതുപോലെ അതിനു മുൻപുള്ള അധ്യാപകരുടെ എല്ലാം തന്നെ ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്നീ 3 വർഷം കൊണ്ട് തന്നെ മലയാള സർവകലാശാലയുടെ ഒരു ഡോക്ടറേറ്റ് ബിരുദത്തിന് അർഹനായിട്ടുള്ളത്. ഓട്ടോറിക്ഷക്കാരൻ ഡോക്ടർക്കുടെ ഗവേഷണ വിഷയം നാടകഗാനങ്ങൾ. അതിനും ഒരു ചെറിയ കഥ പറയാനുണ്ട്. വീടിൻ്റെ അടുത്തു നിന്നും കടലക്കച്ചവടത്തിനായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഇക്കാട കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഉത്സവ പറമ്പുകളിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ നാടകം തുടങ്ങുന്നതിന് മുമ്പ് വരെ അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ അരികിൽ നിൽക്കുകയും നാടകം തുടങ്ങുന്ന സമയം ഞാൻ നാടകത്തിൻ്റെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്ന് ആ നാടകം കാണുകയും ചെയ്യുമായിരുന്നു. അന്നു മുതലേ എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അക്കാലങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്ന നാടകഗാനങ്ങളൊന്നും പിന്നീടൊരിടത്തും പാടിക്കേൾക്കുകയോ അവതരിപ്പിച്ച് കേൾക്കുകയോ ചെയ്യാത്തതെന്ന്. അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് 2019 2018 നമ്മൾ നാടകഗാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതെന്നും 1950s, 1960s, 1970s എഴുതപ്പെട്ട നാടകഗാനങ്ങൾ തന്നെയായിരുന്നു ഈ കാലയളവിലും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി എന്തായിരിക്കും അതിൻ്റെ കാരണം. അങ്ങനെയാണ് ജനപ്രിയ സംസ്കാരവും മലയാള നാടകഗാനങ്ങളും എന്ന എൻ്റെ ഗവേഷണ വിഷയത്തിൽ 1950 മുതൽ 1970 മലയാള നാടകഗാനങ്ങളെ പഠനവിധേയമാക്കിക്കൊണ്ട് നാടകഗാനങ്ങളുടെ ജനപ്രിയതയെ അന്വേഷിച്ചത്. അമ്മ ജീവിതത്തിൽ ഒരിക്കലും ഒരു നിബന്ധനകളൊന്നും വെച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. അമ്മയ്ക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു. ആ സങ്കടങ്ങളെല്ലാം അമ്മ ഉള്ളിലൊതുക്കി എൻ്റെ മുമ്പിൽ എപ്പോഴും ചിരിച്ചു നിൽക്കുകയായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഞാൻ ജീവിതത്തിൽ തളരാതെ മുൻപോട്ട് പോയത്. അമ്മ എന്നും പ്രചോദനമായിരുന്നു. ഇന്നും എത്തിയിരിക്കുന്ന വിജയത്തെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അമ്മയ്ക്ക് സംസാരിക്കാനറിയില്ലെങ്കിലും അമ്മ മാനസികമായിട്ട് വല്ലാതെ സന്തോഷിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മയുടെ സന്തോഷത്തിനപ്പുറം ഈ വിജയങ്ങളിലൊന്നും ഞാൻ വലിയൊരു ആനന്ദം കാണുന്നില്ല. എൻ്റെ കുഞ്ഞ് ഈ നിലയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഉടനെ തന്നെ ഒരു ജോലി കിട്ടി നല്ലൊരു രീതിയിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹം. എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടണം. എൻ്റെ ഗവേഷണ പ്രബന്ധം മുഴുവൻ ടൈപ്പ് ചെയ്ത് തന്ന് എന്നെ എല്ലാ ഉയരങ്ങളിലേക്കും എത്തിക്കാനായിട്ട് എൻ്റെ ഒപ്പം നിന്ന എൻ്റെ പ്രിയ സുഹൃത്ത് അർച്ചനയായിരിക്കും ജീവിതത്തിൽ ഏറ്റവും അധികം എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വ്യക്തി. അസിസ്റ്റൻ്റ് പ്രൊഫസറൊക്കെ ആവണം എന്നുള്ളതാണ് ഇനി എൻ്റെ ഒരു ആഗ്രഹം. കാരണം കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു ചെറിയ വിഹിതം പഠിക്കാൻ കഷ്ടപ്പെടുന്ന കുട്ടികൾക്കായിട്ട് നീക്കിവെക്കുകയും ഒപ്പം ഇത്രയും നാളും കഷ്ടപ്പെട്ട് എന്നെ വളർത്തിയെടുത്ത എൻ്റെ അമ്മയ്ക്ക് ഒരു കൈത്താങ്ങായിട്ട് കൂടെ നിൽക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.